ഹായ് ഗായ്സ്, ഇന്നൊരു അൺബോക്സിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അതും സുജാതയുടെ മിക്സിയാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. നമുക്കൊന്ന് കണ്ടാലോ ഗായ്സ്? ഇതാണ് മിക്സി. ഇത് 900 വാട്ട്സിൻ്റെ മിക്സിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഇതിൻ്റെ പ്രത്യേകത 900 വാട്ട്സ് ആണ്. പിന്നെ അതുകൂടാതെ തന്നെ ഇത് ഡബിൾ സീൽഡ് ബെയറിംഗ് ആണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് ഇട്ടിരിക്കുന്ന ജാറ് ഗ്ലാസ് ടൈപ്പാണ്. പക്ഷേ അടിപൊളി, ഭയങ്കര തിക്നെസ്, ഭയങ്കര കട്ടിയുള്ള ജാറാണ്. അതുപോലെ തന്നെ നമ്മൾ ജ്യൂസ് അടിക്കുന്നത് വേറെ രീതിയിലാണ്. അപ്പോൾ ഈ ജ്യൂസ് അടിക്കാൻ വേണ്ടി ഉപയോഗിക്കാം, പക്ഷേ ഇത് ജ്യൂസ് അടിക്കാൻ വേണ്ടി അല്ല. നമ്മൾ ഇത് അരി അരയ്ക്കും അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ വേറെ ഒരു ചെറിയ ജാറുണ്ട്, അത് സ്റ്റീൽ ജാറാണ്. നമ്മൾ 2 ജാർ ആണ് എടുത്തത്. 2 ജാർ മിക്സിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 2 ജാർ, 3 ജാർ വേണമെങ്കിലും കിട്ടും, പക്ഷേ നമ്മൾ 2 ജാറാണ് എടുത്തേക്കുന്നത്. നമുക്ക് 2 ജാറുണ്ട്. നമുക്കത് മിക്സിയിലൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഈ ബ്ലേഡ് ഉപയോഗിച്ചിട്ടാണ് നമുക്ക് ജ്യൂസ് സെപ്പറേറ്റ് ആയിട്ട് തരുന്നത്. അതായത് അതിൻ്റെ പിശട് ഈ ബോക്സിലോട്ടും വീഴും, ജ്യൂസ് നമ്മൾ വെക്കുന്ന പാത്രത്തിലോട്ടും വീഴും. അങ്ങനെ രണ്ടായിട്ട് വേർതിരിച്ച് തരുന്ന ബ്ലേഡാണ്. ലോക്ക് ഇടാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ ആ ബോക്സ് ഉണ്ടല്ലോ, നമ്മൾ ആ ബോക്സ് പിന്നെ സെറ്റ് ചെയ്താൽ മതി. മുകളിലത്തെ ഗ്ലാസ് വിട്ട് ലോക്ക് പിടിപ്പിച്ചതിന് ശേഷം ലാസ്റ്റ് ബോക്സ് നമുക്ക് അടിയിൽ കൂടെ വെച്ചാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് പെട്ടെന്ന് സെറ്റായി കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി പാടായിരിക്കും ആ ലോക്ക് ഇടാൻ വേണ്ടി. അപ്പോൾ ലോക്ക് നമ്മൾ താഴേന്ന് ഇടുക, എന്നിട്ട് മുകളിലോട്ട് പുഷ് ചെയ്യുക. അപ്പോൾ ലോക്ക് വീഴും 2 സൈഡിലും. ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ഇച്ചിരി പാടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്.
നമ്മളിപ്പോൾ ജ്യൂസ് അടിക്കാൻ പോവുകയാണ്. പക്ഷേ ഈ ജ്യൂസ് അടിക്കുമ്പോൾ അതിൻ്റെ പിശിട് വേറെ ബോക്സിനകത്ത് വന്ന് വീഴും. ആ സൈഡിലുള്ള ബോക്സിൽ വന്ന് നേരെ കിടക്കും. അത് നമുക്കൊന്ന് നോക്കാതെ എങ്ങനെയാണെന്ന്. അടിപൊളിയാണ് ഗായ്സ്. നമ്മൾ ഇതേ ജ്യൂസ് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കി, അടിപൊളിയായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് മധുരം ഇടണമെങ്കിൽ ഇടാം. നമ്മൾ സാധാരണ മുന്തിരിങ്ങയൊക്കെ നമ്മൾ ചിലപ്പോൾ ഇച്ചിരി കയ്പ്പ് കാണും. പക്ഷെ ഇത് അടിപൊളിയാണ്. ഇച്ചിരി പുളിയുണ്ട് മുന്തിരിങ്ങയ്ക്ക്, അതുകൊണ്ടാണ്. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. ഇത് നമ്മൾ മിക്സിയുടെ പരസ്യമൊന്നുമല്ല. നമ്മുടെ ഫ്രണ്ട് ഒരു മിക്സി മേടിച്ചപ്പോൾ നമ്മളൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ജോയിനിങ്.